കൊതി തീർന്നില്ലേ, കൊതി തീർന്നില്ലേ. വയനാടൻ മലയിലെ പുത്തുമല താഴ്വരയിൽ അടിയാടർ പാർക്കുന്ന ഊര്, മണ്ണിൻ മണമുള്ള അടിയാട മക്കൾക്ക് മലദൈവം മാത്രം കൂട്ട്. ഊരിലെ മൂപ്പന്റെ കൊച്ചുമോൾ നെഞ്ചയ്ക്ക് നെഞ്ചും പിളർക്കുന്ന കഥയുണ്ട് ചൊല്ലാൻ. പിച്ച വെക്കും മുമ്പേ അച്ഛനും അമ്മയും ആതല ചെത്തിയ മലവെള്ളപ്പാച്ചിരി പുത്തുമലയ്ക്കൊപ്പം ഓർമ്മയായി ഒരു നോക്കുപോലും കാണാനാവാതെ പുത്തുമല തന്മാറിൽ ഒളിപ്പിച്ചു അവരെ. പുത്തുമല തന്മാറിൽ ഒളിപ്പിച്ചു. മംഗല്യമോഹങ്ങൾ പൂക്കുന്ന പ്രായം നഞ്ചതൻ നെഞ്ചം കവർന്നൊരുവൻ. ഊരിലേക്ക് വരാ കുഞ്ഞിക്കാരി ആറ്റിൻ കരയിലും കരിവീട്ടിച്ചോട്ടിലും ആരും അറിയാതെ ഒത്തുചേർന്നു ഉള്ളിലെ മോഹങ്ങൾ പങ്കുവെച്ചു. ആളറിഞ്ഞു പിന്നെ ഊരറിഞ്ഞു ആ പ്രണയത്തിൻ മധുരക്കഥ മൂപ്പന്റെ കാതിലുമെത്തി. ചിങ്ങം പിറക്കുമ്പോൾ വള്ളിയൂരമ്പയുടെ തിരുമുമ്പിൽ മംഗലം നിശ്ചയിച്ചു. കളിരുള്ളിയെത്തിയ കക്കിടത്തെ മാറി ഊരാകെ താണ്ഡവമാടി. നേരാണന്മാരുടെ ആജ്ഞയെത്തി പുത്തുമല താഴ്വാരം വിട്ടിറങ്ങാൻ. നെഞ്ചിൻ പ്രാണഭയത്തോടെ കയ്യിലൊതുങ്ങുന്നതെല്ലാം എടുത്തവർ നൊമ്പരത്തോടെ യാത്രയായി പുത്തുമല വിട്ടു യാത്രയായി. നടന്നില്ല നഞ്ചതന്നുള്ളിൽ മിന്നലായി ഓർമ്മയെത്തി. തൻവളർത്തോമന അമ്മിണി കുഞ്ഞാട് ആലയിൽ തന്നെയല്ലോ. തുളുമ്പുന്ന കണ്ണുകൾ തുടച്ചു മാറ്റി കാരി കരയാതെ പെണ്ണേ കരയാതെ. ആടുമായി ഇപ്പോൾ മടങ്ങിയെത്താം. ഓടത്ത് ആടിനെ എന്തി വരും നല്ലോ കാരിച്ചക്കൻ. മാറു പിളർന്നു വരുന്നു പുത്തുമല. കലിയോടെ അവനെയും കൊണ്ടുപോയി. ൂരുമില്ല ഉടയോരുമില്ല എന്നുയിർ മാത്രമെന്തിന് ബാക്കിയാക്കി. പിച്ച വയ്ക്കും മുമ്പേ അനാഥയാക്കി എന്റെ ബാല്യം നീ അന്ന് കവർന്നെടുത്തു. കരം പിടിക്കുന്നതിന് മുമ്പേ നീ എന്റെ മംഗല്യച്ചരടും പറിച്ചെടുത്തു. പാഴ്മുള പോലെ ഈ പെണ്ണിന്റെ ജന്മം എന്തിനു വെറുതെ ബാക്കിയാക്കി. എന്തിനു വെറുതെ ബാക്കിയാക്കി.